നമ്മൾ ഇന്ന് ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറുമായി ബന്ധപ്പെട്ട് മൊഡ്യൂൾ 6ന്റെ MCQ ഡിസ്കഷൻ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, സോ മൊഡ്യൂൾ 6 എന്ന് പറയുന്നത് ബേസിക്കലി നമുക്കറിയാം ഡീൽ ചെയ്യുന്നത് പ്ലംബേഴ്സ് മെറ്റൽസ് ആൻഡ് അലോയ്സ് ആണ് ബേസിക്കലി അതിനകത്ത് ഒരു പാർട്ട് എന്ന് പറയുന്നത്. പിന്നെ മെയിൻ ആയിട്ടുള്ള പാർട്ട് പമ്പ് എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. ഓക്കെ, ഫൈൻ. സോ നമുക്ക് ക്വസ്റ്റിലേക്ക് പോവാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ആദ്യത്തെ സെഷൻ ഇട്ടിരിക്കുന്നത്. സോ മോണൽ മെറ്റൽ എന്ന് പറയുന്ന ഒരു മെറ്റൽ ഉണ്ട് അല്ലെ, മോണൽ മെറ്റൽ. സോ മോണൽ മെറ്റൽ ഈസ് ആൻ അലോയ് ഓഫ് എന്നുള്ളതാണ് ചോദ്യം. മോണൽ മെറ്റൽ എന്ന് പറയുന്നത് എന്തൊക്കെ മെറ്റീരിയൽസിന്റെ അലോയ് ആണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് ഒന്ന് പറഞ്ഞിരിക്കുന്നത് നിക്കൽ ആൻഡ് കോപ്പർ ആണ്. ഓപ്ഷൻ ബി പറയുന്നത് കോപ്പർ ആൻഡ് ക്രോമിയം, നിക്കൽ ആൻഡ് ക്രോമിയം, നിക്കൽ ആൻഡ് അലൂമിനിയം. അപ്പോൾ മോണൽ മെറ്റൽ എന്ന് പറയുന്നത് ഏതൊക്കെ മെറ്റൽസിന്റെ അലോയ് ആണെന്ന് അറിയോ? അതെ, നിക്കൽ ആൻഡ് കോപ്പർ ആണ്. ഓക്കെ, നിക്കൽ ആൻഡ് കോപ്പർ ആണ് മോണൽ മെറ്റൽ എന്ന് പറയുന്നത്. മറ്റൊരു ചോദ്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ളത്, മറ്റൊരു എക്സാമിന് കണ്ടിട്ടുള്ള മോണൽ മെറ്റലിന്റെ ആ മെൽറ്റിംഗ് പോയിന്റ് ചോദിച്ചു കണ്ടിട്ടുണ്ട്. മോണൽ മെറ്റലിന്റെ മെൽറ്റിംഗ് പോയിന്റ് ഓർക്കുന്നുണ്ടോ? മോണൽ മെറ്റലിന്റെ മെൽറ്റിംഗ് പോയിന്റ് എത്രയാണെന്നുള്ളത് മോണൽ മെറ്റൽ ആകുമ്പോൾ ഏകദേശം റേഞ്ച് ഓർക്കുന്നുണ്ടോ? ഏകദേശം 1342 ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ മോണൽ മെറ്റലിന്റെ നമ്മളുടെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. നിക്കലും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്, മറ്റൊരു എക്സാമിന് നിക്കലും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. നിക്കലിന്റെ എത്രയാന്ന് ഓർക്കുന്നുണ്ടോ? നിക്കലാവുമ്പോൾ അതെ 1300 ആണ് അല്ലെ, 1300. സോറി ശരിയാണ്, അത് ശരിയാണ് 1400 എത്രയായിരുന്നു? 1452 എന്നുള്ളൊരു വാല്യൂ ആയിരുന്നു നമ്മൾ പഠിച്ചത്, 1452. ഓക്കെ, അത് ഓർത്തിരുന്നാൽ ഇപ്പം നിക്കലും മോണലും തമ്മിൽ ഒരു 42ന്റെ ഒരു കണക്ക്, അല്ലെങ്കിൽ 42 52 എന്നുള്ള ഒരു റിലേഷൻ വേണമെങ്കിൽ ഓർത്തിരിക്കാം, നിക്കലും ഈ പറയുന്ന രീതിയിൽ മോണൽ മെറ്റലും തമ്മിൽ. ഓക്കെ, നിക്കലിന്റെ നമുക്കറിയാം 1400 ആണ്. മോണലിന്റെ കുറവാണ്. കാര്യം എന്ന് വെച്ചാൽ മോണലിനോടൊപ്പം ആരോടെ ചേരുന്നുണ്ട്? നിക്കലിനൊപ്പം ആരോടെ ചേരുന്നുണ്ട്? കോപ്പർ കൂടി ചേരുന്നുണ്ട് അല്ലെ. അപ്പൊ കോപ്പറിന്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് 1083 അറിയാം. അപ്പൊ ലേശം കുറയും. അപ്പൊ ഈ പറഞ്ഞ മോണൽ മെറ്റലിന്റെ ഒരു മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്ന ലേശം കുറയും കമ്പയർഡ് ടു നിക്കൽ. അപ്പൊ നിക്കലിന് കൂടുതലാണ്, മോണൽ മെറ്റലിന് കുറവാണ്. മോണൽ മെറ്റൽ എന്ന് പറയുന്നത് നിക്കലിന്റെയും കോപ്പറിന്റെയും കൂടെ ഒരു അലോയ് ആണ്, നിക്കലും കോപ്പറും. ഓക്കെ, ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഫൈൻ. അപ്പം മോണൽ മെറ്റലിന്റെ 1300 അല്ലേ? അതെ, മോണൽ മെറ്റൽ ആകുമ്പോൾ 1342 ആണ് മോണൽ മെറ്റല്, 1452 ആണ് നിക്കല്. ഓക്കെ, അപ്പൊ നിക്കലിനൊപ്പം കോപ്പറോട് ആഡ് ചെയ്യുമ്പോഴാണ് മോണൽ മെറ്റൽ കിട്ടുന്നുണ്ടാവുക. കോപ്പറിന്റെ മെൽറ്റിംഗ് പോയിന്റ് 1000 സംതിങ്ങേ ഉള്ളൂ, 1083 ഉള്ളൂ, 1083. അപ്പം നിക്കലിനൊപ്പം കോപ്പറോട് ആഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? അല്പം കുറയും. ഒന്ന് ആലോചിച്ചിരുന്നാൽ മതി. അപ്പൊ 1300 സംതിങ് ആയിരിക്കും. അതായത് നിക്കലിനെക്കാട്ടിൽ കുറവാണ് എന്നുള്ളത് ഓർത്തിരുന്നാൽ മതി. എക്സാക്ട് വാല്യൂ ഒന്നും നമുക്കിപ്പോ എക്സാക്ട് വാല്യൂ ഇപ്പൊ മെൽറ്റിംഗ് പോയിന്റ് കേസിലകത്ത് എക്സാക്ട് വാല്യൂ ഒന്നും നമുക്ക് ഓർത്തില്ലെങ്കിലും നമുക്ക് ആ ഒരു ഓപ്ഷൻസ് കിട്ടുമ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ നമുക്ക് ഉണ്ടാവണം, അത്രേ ഉള്ളൂ. അപ്പൊ ഈ പറഞ്ഞ വലിയ അടുത്തടുത്തുള്ള 1300, 1342, 1345 അങ്ങനെയുള്ള ഒരു വാല്യൂ തെറ്റില്ല ഒരിക്കലും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് ബാക്കിയെല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മറ്റ് എലമെന്റുകളുടെ ഒക്കെ അല്ലെങ്കിൽ മറ്റ് മെറ്റൽസിന്റെ ഒക്കെ ചിലപ്പം എന്താ തരിക, മെൽറ്റിംഗ് പോയിന്റ് ആയിരിക്കും നമുക്ക് തരുന്നുണ്ടാവുക. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കി തന്നെ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസേ കണ്ടിട്ടുള്ളൂ. ഓക്കെ, സോ നിക്കൽ അലോയ് ബേസിക് ആയിട്ട് നിക്കൽ അലോയ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിക്കൽസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് അലോയ്സ് കൺസിഡർ ചെയ്യാന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മോണൽ മെറ്റൽസ് നമ്മൾ സാധാരണ കാണാറുണ്ട് അല്ലെ. ഈ പറയുന്ന രീതിയിൽ നിക്കലും കോപ്പറും ആണ്. പിന്നെ ഒരു 5%, അതായത് 65% നിക്കലും 30% കോപ്പറും ആണ്. ദെൻ 5% അതർ മെറ്റൽസിലേക്ക് അയൺ, മാംഗനീസ് ഒക്കെ നമ്മൾ സാധാരണ കാണാറുണ്ട്. നിക്കൽ സിൽവർ, നിക്കലുമായി ബന്ധപ്പെട്ട അടുത്തൊരു മെറ്റലാണ് നിക്കൽ സിൽവർ, അല്ലെങ്കിൽ ജർമ്മൻ സിൽവർ എന്ന് പറയും. നിക്കൽ സിൽവർ അല്ലെങ്കിൽ ജർമ്മൻ സിൽവർ. അപ്പോൾ ഈ ജർമ്മൻ സിൽവർ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, മറ്റൊരു എക്സാമിന് കണ്ടിട്ടുള്ളത്. കൂടുതലും IT ലെവൽ എക്സാമുകൾക്കാണ് ഇത് കണ്ടിട്ടുള്ളത്. ജർമ്മൻ സിൽവറിന്റെ കോമ്പോസിഷൻ എന്താണ് എന്നുള്ള ചോദ്യം. അപ്പൊ അതിനകത്ത് മെയിൻ ആയിട്ട് ഇവർ സിൽവർ ഇടും. AG എന്ന് പറയുന്ന ഒരു കമ്പോണന്റ്, സിൽവർ കമ്പോണന്റ് ഇടും. അപ്പൊ സിൽവർ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം. അപ്പൊ സിൽവർ സിൽവർ ഉള്ള ഓപ്ഷൻസ് അപ്പൊ തന്നെ നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനകത്ത് മനസ്സിലാക്കേണ്ടത് കോപ്പർ, ഈ പറഞ്ഞ രീതിയിൽ കോപ്പർ, സിങ്കും നിക്കലുമാണ് അല്ലെ. കോപ്പറും സിങ്കും നിക്കലും. കോപ്പറും സിങ്കും എന്ന് പറയുമ്പോൾ നമുക്കറിയാതെ ബ്രാസ് ആയി. അപ്പൊ ബ്രാസിനൊപ്പം നിക്കലൂടെ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ജർമ്മൻ സിൽവർ കിട്ടും. ജർമ്മൻ സിൽവർ നോക്കിരുന്നാൽ മതി. അപ്പൊ അത് മെയിൻ ആയിട്ട് നിക്കലിന്റെ ഒരു അലോയ് ആണ്. നിക്കലിന്റെ അലോയ് ആണ് ഈ പറയുന്ന മോണൽ മെറ്റലും ജർമ്മൻ സിൽവറും. അതുപോലെ ഇൻവാറും വളരെ ഇമ്പോർട്ടന്റ് ആണ്. സിവിലുകാർക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ് ഈ ഇൻവാർ എന്ന് പറയുന്നത്. ഓക്കെ,
ചെയിനൊക്കെ നമ്മൾ ചെയിൻ സർവേക്കകത്ത് യൂസ് ചെയ്യുന്ന ചെയിൻസ് നമുക്ക് സാധാരണ ഇൻവാർ എന്ന് പറയുന്നത് കാര്യം എന്ന് വെച്ചാൽ കോഎഫിഷ്യന്റ് ഓഫ് ലീനിയർ തെർമൽ എക്സ്പാൻഷൻ വളരെ കുറവാണ് അല്ലെ. ഈ പറഞ്ഞ രീതിയിൽ ടെമ്പറേച്ചർ കൂടുന്ന അല്ലെങ്കിൽ ഹീറ്റ് കൂടുന്ന സമയത്ത് എക്സ്പാൻഡ് ചെയ്യുന്നുള്ള പ്രോപ്പർട്ടി വളരെ കുറവാണ്. സോ അതുകൊണ്ട് തന്നെ ഇൻവാർ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുണ്ട് അല്ലെ. അപ്പം പ്രിസിഷൻ ഇൻസ്ട്രുമെന്റ്സുകളൊക്കെ നമ്മൾ സാധാരണ ഇൻവാർ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ 36 ഈ ക്ലോക്കിന്റെ സൂചികളിലൊക്കെ യൂസ് ചെയ്യുന്നു. അതെ അതെ അവിടെ അതെ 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 പ്രിസൈസ് ആയിട്ടുള്ള, അതായത് ടെമ്പറേച്ചറിനനുസരിച്ച് നമ്മൾ സമയം മാറുന്നതല്ലോ, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും വരരുത്. അപ്പൊ അങ്ങനെ നമ്മൾ പ്രിസൈസ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റുകളിലൊക്കെ നമ്മൾ സാധാരണ എന്ത് യൂസ് ചെയ്യാറുണ്ട്? ഇൻവാർ യൂസ് ചെയ്യാറുണ്ട്. അതിന്റെ പ്രത്യേകത ലോ കോഎഫിഷ്യന്റ് ഓഫ് തെർമൽ എക്സ്പാൻഷൻ ആണ്. അതായത് ടെമ്പറേച്ചറിനനുസരിച്ച് അവിടെ എക്സ്പാൻഷനും മറ്റു കാര്യങ്ങളൊന്നും നടക്കുന്നുണ്ടാവില്ല. ഓക്കെ, അത് നടക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ എന്ത് യൂസ് ചെയ്യാൻ പറ്റും? ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിക്കല് 36, ഇതും ചോദിച്ചു കണ്ടിട്ടുണ്ട്. 36%, 64%. അതിന്റെ പെർസെന്റേജും ഇൻവാറുമായി ബന്ധപ്പെട്ട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. 36, 64 ആണെന്നുള്ളത് ഓർത്തിരുന്നാൽ മതി. 36 നിക്കല്, 64 ഈ പറഞ്ഞതിൽ അയൺ ആണെന്നുള്ളത് ഓർത്തിരിക്കാം. അയൺ, അതായത് അയണും നിക്കലുമാണ് മെയിൻ ആയിട്ട്. അപ്പൊ അയണാണ് മെയിൻ, അതിനകത്ത് നിക്കലൂടെ നമ്മൾ ആഡ് ചെയ്യും. അപ്പൊ നിക്കലിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായല്ലോ. ഓക്കെ, അത് മെയിൻ ആയിട്ട് ഓർത്തിരിക്കാം. നിക്കൽ അലോയ്സ്. ഓക്കെ, മോണല്, ജർമ്മൻ സിൽവർ, ഇൻവാർ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യം, വിച്ച് മെറ്റൽ അലോയ് ഈസ് യൂസ്ഡ് ടു മേക്ക് ബെയറിംഗ്സ്? ബെയറിംഗ് ഇമ്പോർട്ടന്റ് ആണ്. ബെയറിംഗ് നമ്മൾ സാധാരണ മോട്ടറൊക്കെ എടുക്കുന്ന സമയത്ത് മോട്ടറിൽ എന്തുണ്ട്? ജേണൽ ഈ പറയുന്ന രീതിയിൽ ബോൾ ബെയറിംഗ്സ് ഒക്കെ നമ്മൾ സാധാരണ കാണാറുണ്ട്, അത് ഡിസ്മാൻഡ് ചെയ്യുന്ന സമയത്ത്. അപ്പം എവിടൊക്കെ ഈ പറയുന്ന റൊട്ടേഷൻ ഉണ്ട്? യെസ്, അത് ഇമ്പോർട്ടന്റ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, പല ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ് ബാബിറ്റ് മെറ്റൽ എന്ന് പറയുന്നത്. ബാബിറ്റ് മെറ്റൽ അത് ടിന്ന് ഓറിയന്റഡ് ആണ്, ലെഡ് ഓറിയന്റഡ് ഉള്ള മെറ്റൽ ആണ്. നമുക്ക് നോക്കാം. മെയിൻ ആയിട്ട് നോക്കേണ്ടത് ബെയറിംഗ് എന്ന് പറയുന്നതിന്റെ ഒരു ഇമ്പോർട്ടൻസ്. സാധാരണ ഈ പറഞ്ഞ ഇതിൽ റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള ഷാഫ്റ്റ്, പവർ ട്രാൻസ്മിഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ പറയുന്ന ബെയറിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. സോ നമുക്കിപ്പം റൊട്ടേഷൻ ഉണ്ട്, അപ്പൊ വെയർ ആൻഡ് ടിയർ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ലോഡിനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ബെയർ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ താങ്ങുക എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത് അല്ലെ. ബെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ താങ്ങുക, സഹിക്കുക എന്നൊക്കെയുള്ള ഒരു വേർഡ് മീനിങ് ആണ്. അപ്പൊ അത് ഇത്തരത്തിലുള്ള ലോഡിനെയൊക്കെ സഹിക്കാനും താങ്ങുന്നതിനും വേണ്ടിയിട്ട് മെഷീൻസിലൊക്കെ കുറെ മൂവിങ് പാർട്സുകൾ ഉണ്ടാവും. അവിടെയുള്ള പാർട്സുകളിൽ വരുന്ന ലോഡുകൾ നമുക്ക് എന്ത് ചെയ്യണം? ആ കറസ്പോണ്ടിങ് ഫൗണ്ടേഷനിലേക്ക് നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അപ്പൊ അത്തരത്തില് മെയിനായിട്ട് ഷാഫ്റ്റ് ഉണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള ഷാഫ്റ്റ് ഉണ്ടാവും. അപ്പൊ ഷാഫ്റ്റിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? എന്ന രീതിയിൽ ഹോൾഡ് ചെയ്യാനും അല്ലെങ്കിൽ അത്തരത്തില് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട്? ബെയറിംഗ്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നല്ല വെയർ ആൻഡ് ടയർ ഒക്കെ ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ നല്ല മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ബാബിറ്റ് മെറ്റൽ എന്ന് പറയുന്നത്. ഇപ്പം ബെയറിംഗിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെറ്റലാണ് എന്ത്? ബാബിറ്റ് മെറ്റൽ എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. ബെയറിംഗ്സിന് യൂസ് ചെയ്യുന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിനകത്ത് ഓർത്തിരിക്കേണ്ടത് 2 തരത്തിലുള്ള ബാബിറ്റ് മെറ്റൽ ഉണ്ട്. 2 തരത്തിൽ നമുക്ക് ബേസ് ചെയ്തിട്ട് നമുക്ക് ബാബിറ്റ് മെറ്റലിനെ പറയാം. ടിൻ ബേസ്ഡും ഉണ്ട്, ലെഡ് ബേസ്ഡും ഉണ്ട്. അപ്പൊ ടിൻ ബേസ്ഡ് ആയിട്ടുള്ള ബാബിറ്റ് മെറ്റൽ ഉണ്ട്, ലെഡ് ബേസ്ഡ് ആയിട്ടുള്ള ബാബിറ്റ് മെറ്റൽ ഉണ്ട്. അപ്പൊ ടിന്നിന്റെ മെൽറ്റിംഗ് പോയിന്റ് നമ്മൾ സാധാരണ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എത്രയാ? ടിൻ 232, 31 എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. ആ റേഞ്ച് 232 എന്നുള്ള ടിന്നാണ്. ലെഡിന്റെ എത്രയായിരുന്നു ഓർക്കുന്നുണ്ടോ? ലെഡ് 327. സോൾഡറിംഗ് ബന്ധപ്പെട്ട സോൾഡറിംഗ് ഒക്കെ നമ്മൾ പഠിച്ചത് ഓൾറെഡി അല്ലെ. ടിന്നും ലെഡിന്റെ ഒക്കെ കോമ്പിനേഷൻ ആണ് സോൾഡർ എന്ന് തന്നെ പറയുന്നത്. അപ്പം ഇതും ടിന്നും ലെഡിന്റെയും ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാറുണ്ട് സാധാരണ ബാബിറ്റ് മെറ്റൽ. ടിൻ ബേസ്ഡ് ആയിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ ലെഡ് ബേസ്ഡ് ആയിട്ടുള്ളതുണ്ട്. ടിൻ ബേസ്ഡ് അലോയ് ആകുമ്പോൾ അതിനകത്ത് എന്താണ്? കണ്ടെയ്നിങ് കൂടുതലും ടിൻ ആയിരിക്കും. 88% ടിന്ന്. ആന്റിമണി അല്ലെ, ആന്റിമണി എന്നുള്ളത് ഓർത്തിരിക്കുക. ആന്റിമണി ഇമ്പോർട്ടന്റ് ആണ്. ദെൻ കോപ്പർ, അതുപോലെ തന്നെ ലെഡും വരുന്നുണ്ടാവും. ഓക്കെ, അപ്പം ലെഡ് രണ്ടിനകത്തും വരുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ രീതിയിൽ എന്താണ്? അവിടെ ഈ പറയുന്ന എമൗണ്ട് കുറവാണ് എവിടെ? ടിൻ ബേസ്ഡ് ആകുമ്പോൾ. ലെഡ് ബേസ്ഡ് ആകുമ്പോൾ അവിടെ കണ്ടെയ്ൻ എന്താണ്? ലെഡ് ആയിരിക്കും കൂടുന്നുണ്ടാവും. 85% ലെഡ് ആണ്. ഓക്കെ, ദെൻ ആന്റിമണി 10%, കോപ്പർ 5%. ഓക്കെ, ഫൈൻ. ദെൻ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് ബെയറിംഗ്സ് ആണ്. സെൻട്രിക് ഫ്യൂൽ പമ്പിൽ, IC എഞ്ചിനിലൊക്കെയുള്ള ബെയറിംഗ്സിലൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് ബാബിറ്റ് മെറ്റലാണ്. സോ ഈ ചിത്രത്തിൽ കാണുന്നതാണ് ബെയറിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു റോളർ ടൈപ്പ്, സിലിണ്ടറിക്കൽ റോളർ ടൈപ്പ് ബെയറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോകണ്ട. ജസ്റ്റ് നമ്മൾ ബാബിറ്റ് മെറ്റൽ എന്തിനു യൂസ് ചെയ്യുന്നു, ഏതൊക്കെ തരത്തിലുള്ള ഏതൊക്കെ മെറ്റൽസിനെ ബേസ് ചെയ്തിട്ടുള്ള മെറ്റൽസ് അവൈലബിൾ ആണ്, ബാബിറ്റ് മെറ്റൽസ് ഉണ്ടെന്നുള്ളത് ഓർത്തിരിക്കാം. ഇത്രയും മതിയാവും നമുക്ക്. ഓക്കെ ആണല്ലോ. അടുത്ത പോവാം. മറ്റൊരു ചോദ്യം, the type of corrosion can be seen in bolted and riveted joints അല്ലെങ്കിൽ clamped surface etc. Types of corrosion can be seen in bolted joints. ഈ പറയുന്ന രീതിയിൽ നട്ടും ബോൾട്ടും ഒക്കെ ജോയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ നട്ടും ബോൾട്ടും ഒക്കെ ജോയിൻ ചെയ്യുന്ന ഏരിയയിൽ കാണുന്ന എന്താണ്? തരത്തിലുള്ള
കൊറോഷൻസ് ഏതൊക്കെയാണ്, ഏത് തരത്തിലുള്ള കൊറോഷൻ ആണെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന് കോണ്ടാക്ട് കൊറോഷൻ കൊടുത്തിട്ടുണ്ട്, യൂണിഫോം സർഫസ് കൊറോഷൻ, ഫ്രെറ്റിംഗ് കൊറോഷൻ, പിറ്റിംഗ് കൊറോഷൻ. ഏതാണ്? ഫ്രെറ്റിംഗ് കൊറോഷൻ. ഫ്രെറ്റിംഗ് കൊറോഷൻ നമ്മൾ പഠിച്ചിരുന്നല്ലേ, ഫ്രെറ്റിംഗ് കൊറോഷൻ ആണ്. ഫ്രെറ്റിംഗ് കൊറോഷൻ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഒന്നും കണ്ടിട്ടില്ല എങ്കിൽ തന്നെ കൊറോഷനുമായി ബന്ധപ്പെട്ട ഒരു പോർഷൻ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ കോണ്ടാക്ട് കൊറോഷൻ, യൂണിഫോം സർഫസ് കൊറോഷൻ, പിറ്റിംഗ് കൊറോഷൻ. ഓക്കെ, പിറ്റിംഗ് കൊറോഷൻ വിളിക്കുന്ന മറ്റേ പേരാണ് ലോക്കലൈസ്ഡ് കൊറോഷൻ എന്ന് പറയാറുണ്ട്. ലോക്കലൈസ്ഡ് കൊറോഷൻ എന്ന് പറയാറുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് നോക്കിയിരിക്കേണ്ടത് ഫ്രെറ്റിംഗ് കൊറോഷൻ ആണ്. ഫ്രെറ്റിംഗ് ഓൾറെഡി നമ്മൾ കണ്ടിരുന്നു അല്ലെ, ഈ പറഞ്ഞ രീതിയിൽ ഈ പറയുന്ന കോണ്ടാക്ട് നട്ടും ബോൾട്ടും ഒക്കെ വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്യും. ടെമ്പററി ഫാസ്റ്റനേഴ്സ് ആണ്, ടെമ്പററി ഫാസ്റ്റനേഴ്സ് ആണ് നട്ട് ബോൾട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ടെമ്പററി ഫാസ്റ്റനേഴ്സ് വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് വൈബ്രേഷൻസ് ഒക്കെ കൂടുതൽ ഉണ്ടാവാറുള്ള സാധ്യത കൂടുതലാണ്. ഈ പറഞ്ഞ രീതിയിൽ മൂവിങ് എലമെന്റ്സുകളാകുമ്പോൾ അവിടെ ചെറിയ ചെറിയ സ്ലിപ്പും ജെർക്കും അല്ലെങ്കിൽ വൈബ്രേഷനും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യും, കോണ്ടാക്ട് സർഫസിൽ എന്താണ് ഇത്തരത്തിലുള്ള കൊറോഷൻസ്, അവിടെ ഈ പറയുന്ന എക്സ്റ്റേണൽ പാർട്ടിക്കിൾസ് ഒക്കെ കയറിയിരിക്കാനും അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ട കൊറോഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അത്തരത്തിലുള്ള കൊറോഷനെ വിളിക്കുന്ന പേരാണ് ഫ്രെറ്റിംഗ് കൊറോഷൻ എന്ന് പറയുന്നത്. മെയിനായിട്ട് ഉണ്ടാവുന്നത് കോണ്ടാക്ട് ഏരിയ ഓഫ് ടു മെറ്റീരിയൽ വിച്ച് ആർ ജോയിന്റ് ടുഗദർ വിത്ത് ദ ഹെൽപ്പ് ഓഫ് ബോൾട്ടഡ് ജോയിന്റ്സ് അല്ലെങ്കിൽ റിവറ്റഡ് ജോയിന്റ്സ്, ക്ലാംപ്ഡ് സർഫസ് എക്സെട്ര. ഓക്കെ, അപ്പൊ ഈ സബ്ജക്ട് ടു സ്ലിപ്സും വൈബ്രേഷൻസും ഒക്കെ ഉണ്ടാവുന്ന ഏരിയയിലാണ് കൂടുതലും ഇത്തരത്തിലുള്ള ഫ്രെറ്റിംഗ് കൊറോഷൻ നമ്മൾ കാണാറ്. ഓർത്തിരുന്നാൽ മതി, ഫ്രെറ്റിംഗ് കൊറോഷൻ. ഈ ഇന്റർക്രിസ്റ്റലൈൻ, ട്രാൻസ്ക്രിസ്റ്റലൈൻ അതൊക്കെ അതെ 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 അത്തരത്തിലുള്ളത് വൈബ്രേഷൻ ടൈപ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മെക്കാനിക്കൽ പറയുന്നുണ്ട്. അതെ, നമ്മൾ എന്തെങ്കിലും ഒരു ബോൾട്ടോ എന്തെങ്കിലും ഒക്കെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് പാരലായിട്ട് ഇങ്ങനെ കൊറോഷൻ വരുന്ന ആ ടൈപ്പ്. അതെ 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 മെക്കാനിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള. ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡുറാലുമിൻ. ഡുറാലുമിൻ എന്ന് പറയുന്നത് ഒരു അലൂമിനിയം അലോയ് ആണ് അല്ലെ. With a thin coating of pure aluminum. ഈ ഡ്യൂറാലുമിൻ വിത്ത് എ തിൻ കോട്ടിംഗ് ഓഫ് പ്യൂർ, ഡ്യൂറാലുമിന്റെ മുകളിൽ എന്താ ഒരു തിൻ കോട്ടിംഗ് ഓഫ് പ്യൂർ അലൂമിനിയം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേര്, ഡ്യൂറാലുമിനകത്ത് നമ്മൾ പറഞ്ഞോളൂ. ക്ലാഡിംഗ് കൊടുക്കുന്ന മാതിരി. അതെ അതെ, ചെറിയ കോട്ടിംഗ് നമ്മൾ എന്ത് കൊടുക്കുക, അലൂമിനിയം കൊടുക്കുക, പ്യൂർ അലൂമിനിയം കൊടുക്കുക. അപ്പൊ ആ അത്തരത്തിൽ ഡ്യൂറാലുമിൻ അതിന്റെ മുകളിൽ ഒരു പ്യൂർ അലൂമിനിയം കൊടുക്കുമ്പോൾ അതിനൊരു പേര് പറയും. അതിനെയാണ് നമ്മൾ അൽഡുറാലാണ് കേട്ടോ, അൽഡുറാൽ തന്നെയാണ് അൽഡുറാൽ. ദെൻ വൈ അലോയ്, അലൂമിനിയം ബ്രോൺസ്, അലൂമിനിയം ഓക്സൈഡ് എന്നൊക്കെ. അലൂമിനിയം ഓക്സൈഡ് ഓക്കെ, അത് വിട്ടേര്, അത് ഞാൻ വെറുതെ ഇട്ടതാണ്. അലൂമിനിയം ഓക്സൈഡ് അത് ഓക്സിഡേഷൻ, അത് ഓറാണ് അലൂമിനിയം ഓക്സൈഡ്. അതെ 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 അതെ. അല്ലെങ്കിൽ അലൂമിനിയം ഓക്സിജനുമായിട്ട് ഫോം ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവുന്നതാണ് അലൂമിനിയം ഓക്സൈഡ് എന്ന് പറയുന്നത്. ഓക്സൈഡ് എന്ന് പറയുന്നത് ഓക്സൈഡ് ഫോമിലുള്ളതാണ്. ഫൈൻ. അപ്പൊ അലൂമിനിയം ഓക്സൈഡിന്റെ ഒക്കെ ഈ പറയുന്ന അലൂമിനിയത്തിന്റെ നമുക്കറിയാം ഏകദേശം 659 അല്ലെങ്കിൽ 660 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് കേട്ടോ. പക്ഷെ അലൂമിനിയം ഓക്സൈഡ് ആകുമ്പോൾ നമ്മൾ സാധാരണ അലൂമിന ഒക്കെ പഠിച്ചിട്ടില്ലേ, Al2O3 അലൂമിന അല്ലെങ്കിൽ അലൂമിനിയം ഓക്സൈഡ് എന്നൊക്കെ എന്ന് പറയുന്നത് എന്താണ് ശരിക്കും, അതിന്റെയൊക്കെ മെൽറ്റിംഗ് പോയിന്റ് വളരെ കൂടുതലായിരിക്കും. ഏകദേശം 1900 റേഞ്ച് ഒക്കെ, ഏകദേശം 1900 റേഞ്ച് ഒക്കെ നമുക്ക് എന്ത് ചെയ്യും, അതിന്റെ ടെമ്പറേച്ചർ അപ്പോഴേ മെൽറ്റിംഗ് പോയിന്റ് അപ്പോഴേ കൂടുന്നുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം അലൂമിനിയം ഓക്സൈഡ് ആകുമ്പോഴത്തേന് പെട്ടെന്ന് അതിന്റെ പ്രോപ്പർട്ടി ഒക്കെ മാറിയിട്ട് മെൽറ്റിംഗ് പോയിന്റ് ഒക്കെ മാറി ബുദ്ധിമുട്ടാവും. പറഞ്ഞ രീതിയിൽ മെൽറ്റിംഗ് പോയിന്റ് വളരെ കൂടുതലായിരിക്കും. പക്ഷെ പ്യൂർ അലൂമിനിയം എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ 660 ആണ്, 659 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മൾ സാധാരണ കാണാറ്. ഓക്കെ, സോ അപ്പൊ ഇവിടെ ഡ്യൂറാലുമിൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അലൂമിനിയം അലോയ് ആണ്. മെയിനായിട്ട് നമ്മൾ സാധാരണ ഈ പറയുന്ന എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രീസിലൊക്കെ സാധാരണ കൂടുതലും യൂസ് ചെയ്യുന്ന ഒരു മെറ്റലാണ് അലൂമിനിയം എന്ന് പറയുന്നത്. സോ അലൂമിനിയം, കോപ്പർ, മഗ്നീഷ്യം, മാംഗനീസ്, സിലിക്കൺ, അയൺ ഒക്കെ ചേർത്തിട്ടുള്ളതാണ് ഡ്യൂറാലുമിൻ എന്ന് പറയുന്നത്. അൽഡുറാൽ അല്ലെങ്കിൽ അൽക്ലാഡ്, ഈ പറഞ്ഞത് ഒരു ക്ലാഡ് ചെയ്യാണ് അല്ലെ. ഈ പറഞ്ഞ രീതിയിൽ പ്യൂർ അലൂമിനിയം വെച്ചിട്ട് ഒരു ക്ലാഡിംഗ് കോട്ടിംഗ് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ക്ലാഡിംഗ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അൽക്ലാഡ് എന്ന് നമ്മൾ പറയാറുണ്ട്, അൽഡുറാൽ എന്നും പറയാറുണ്ട്. സോ ഡ്യൂറാലുമിൻ വിത്ത് എ തിൻ കോട്ടിംഗ് ഓഫ് പ്യൂർ അലൂമിനിയം. അലൂമിനിയം ബ്രോൺസിലേക്ക് വരുന്ന സമയത്ത് അലൂമിനിയം അതുപോലെ തന്നെ കോപ്പറോടെ ചേർന്നവരാണ് അലൂമിനിയം ബ്രോൺസ് എന്ന് പറയുന്നത്. മെയിനായിട്ട് വൈ അലോയ് എന്ന് പറയുന്നത് അലൂമിനിയം, കോപ്പർ, നിക്കൽ, ഇതൊന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇത് ഏതിന്റെ അലോയ് ആണ്? വൈ അലോയ് എന്ന് പറയുന്നത് വിച്ച് മെറ്റലിന്റെ അലോയ് ആണ്? അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ഈ ഒരു പോയിന്റ്, ഈ എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്ര ഡെപ്തിലൊന്നും അവർ ചോദിച്ചില്ലെങ്കിലും നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ വൈ അലോയ് എന്ന് പറയുന്നത് ഏതിന്റെ ഒരു അലോയ് ആണ്, മെയിനായിട്ടുള്ള ഏത് അലോയ് ആണ്? അപ്പൊ അത് അലൂമിനിയം അലോയ് ആണെന്നുള്ളത്, വൈ അലോയ് എന്ന് പറയുന്നത് അലൂമിനിയം അലോയ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഡ്യൂറാലുമിൻ, അൽഡുറാല്, അലൂമിനിയം ബ്രോൺസ്, ഇതിനകത്തൊന്നും നമുക്ക് യാതൊരു സംശയം വരത്തില്ല. ഇതെല്ലാം അലൂമിനിയത്തിന്റെ നമുക്ക് ഓൾറെഡി നമുക്ക് കേട്ടാൽ തന്നെ അറിയാം. എന്നാൽ വൈ അലോയ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പക്ഷേ സംശയം വരാനുള്ള സാധ്യത കൂടുതലാണ് എക്സാം ഹോളിൽ ഇരിക്കുമ്പോൾ. അപ്പൊ അതൊന്നും ഓർത്തിരുന്നാൽ മതി. മറ്റൊരു ചോദ്യം മൂൺസ് മെറ്റൽ ആണ്, ഇമ്പോർട്ടന്റ് ആണ് മൂൺസ് മെറ്റൽ. അപ്പൊ മൂൺസ് മെറ്റൽ എന്ന് പറയുന്നത് ഏത് അലോയ് ആണ്? ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇതെല്ലാം പ്രീവിയസ് ഇയർ ആണ്.
പല എക്സാമുകൾക്ക് ചോദിച്ചു കണ്ടിട്ടുള്ള IT ലെവൽ എക്സാമുകൾക്ക് തന്നെ ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മൂൺസ് മെറ്റൽ എന്ന് പറയുന്നത് ഏതൊക്കെ മെറ്റൽസിന്റെ അലോയി ആണ്? കോപ്പർ സിങ്ക്, കോപ്പർ നിക്കൽ, കോപ്പർ ടിന്ന്, അതുപോലെ തന്നെ കോപ്പർ ലെഡ്. മൂൺസ് മെറ്റൽ ഓർത്ത് നോക്കേ. മൂൺസ് മെറ്റൽ ആകുമ്പോൾ ഒന്ന് ഗസ് ചെയ്ത് നോക്കി ഏതായിരിക്കും? തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല. കോപ്പർ നിക്കൽ അല്ല, കോപ്പർ സിങ്ക് ആണ് കേട്ടോ. ഓക്കെ, കോപ്പർ സിങ്ക് ആണ് നമ്മുടെ മൂൺസ് മെറ്റൽ എന്ന് പറയുന്നത്. കോപ്പർ സിങ്ക് ആണ് മൂൺസ് മെറ്റൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് നമ്മളിപ്പോ ഓൾറെഡി കോപ്പർ നിക്കൽ ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏതായിരുന്നു കോപ്പർ നിക്കല്? അതെ. അപ്പൊ അതും ഓക്കെ ആണല്ലോ. അപ്പം കോപ്പർ സിങ്ക് ആണ് മെയിൻ ആയിട്ട് നമ്മളുടെ ഈ പറയുന്ന മൂൺസ് മെറ്റൽ എന്ന് പറയുന്നത്. മൂൺസ് മെറ്റൽ അല്ലെങ്കിൽ മറ്റൊരു പേര് പറയാറുണ്ട്, യെല്ലോ മെറ്റൽ എന്നും പറയാറുണ്ട്. അപ്പൊ മൂൺസ് മെറ്റൽ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. അത് പ്രീവിയസ് ക്വസ്റ്റൻ ആണ്, ചോദിച്ചു കണ്ടിട്ടുണ്ട്. കോപ്പറും സിങ്കും ആണ്. കോപ്പർ 60, സിങ്ക് 40. അതൊന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കോപ്പർ സിങ്ക് ആണ് എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഫൈൻ. അപ്പൊ ഈ പലപ്പോഴും നമ്മുടെ ഇതിനകത്ത്, അതായത് നമ്മുടെ ടെക്സ്റ്റിൽ തന്നെ, ഈ പറയുന്ന പ്ലംബറിന്റെ ടെക്സ്റ്റിൽ തന്നെ നമ്മൾ സാധാരണ ഗൺമെറ്റൽ പഠിക്കുന്ന സമയത്ത് എന്താണ് കോപ്പറും ഏതൊക്കെയാണ് ഗൺമെറ്റലിന്റെ കോമ്പോസിഷൻ എന്തൊക്കെയാണ്? ഗൺമെറ്റല് കോപ്പറും ടിന്നും സിങ്ക്. അതെ, കോപ്പറും ടിന്നും സിങ്കുമാണ്. പക്ഷെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? 2 മെറ്റൽ മാത്രമേ പറയുന്നുള്ളൂ. ഏതാണെന്ന് നോക്കുന്നുണ്ടോ? ടെക്സ്റ്റ് ബുക്കിൽ ഒരു സെന്റൻസിനകത്ത് 2 മെറ്റൽസ് മാത്രമേ പറയുന്നുള്ളൂ. അത് കോപ്പറും സിങ്കും ആണ്. അപ്പം കോപ്പറും എന്ന് പറയുന്നുണ്ട്. കണ്ടിട്ടുണ്ടോ? ഓക്കെ, അത് നോക്കിയിരുന്നാ മതി. പക്ഷെ നമുക്കറിയാം കോപ്പറും സിങ്കും ആണ്. അപ്പൊ അത് ഓർത്തിരിക്കണം. ഗൺമെറ്റല് നമ്മളുടെ PSCക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിനകത്തും എന്ത് വന്നിട്ടുണ്ട്? ഈ പറയുന്ന രീതിയിൽ കോപ്പറും സിങ്കും അതുപോലെ തന്നെ ടിന്നും ചേർന്നിട്ടുള്ളതാണ് നമ്മളുടെ PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനകത്ത് വരെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെയും കിടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അത് കൺഫ്യൂസ് ആവരുത്. ഓക്കെ, അത് നോക്കിയിരുന്നാൽ മതി. അപ്പൊ ടെക്സ്റ്റ് ബുക്കിലോട്ടുള്ളതൊന്ന് നോട്ട് ചെയ്തേക്കണം. കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ അവർക്ക് അങ്ങനെ ചോദിച്ചാൽ, അപ്പൊ നമ്മളെ റെഫറൻസ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് പറയുന്നത് കൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ അതുകൂടെ ഒന്ന് മനസ്സിലാക്കി പോവാ കേട്ടോ. ഓക്കെ, ഫൈൻ. ഓക്കെ, ഇവിടെ പലതരത്തിലുള്ള സിങ്ക് അല്ലെങ്കിൽ കോപ്പർ സിങ്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രാസ് ആണ്. കോപ്പറും സിങ്കും കൂടെ ചേരുന്ന ബ്രാസ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള പലതരത്തിലുള്ള ബ്രാസുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നേവൽ ബ്രാസ്, റെഡ് ബ്രാസ്, ഇതൊന്നും വലിയ രീതിയിൽ നമ്മൾ പഠിച്ചില്ലെങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ പറഞ്ഞ മൂൺസ് മെറ്റൽ, അതുപോലെ തന്നെ എന്തായാലും ഇതൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കാറ്ററിഡ്ജ് ബ്രാസ് എന്നോ അല്ലെങ്കിൽ ഡെൽറ്റ മെറ്റൽ, അപ്പൊ അത് വേണമെങ്കിൽ ചോദിക്കാം. ഡെൽറ്റ മെറ്റൽ എന്ന് പറയുന്നത് ഏതിന്റെ അലോയി ആണ്? ഓക്കെ, അപ്പൊ ഒരു കോപ്പർ സിങ്ക് അലോയി ആണ്. ബാക്കിയൊക്കെ ബ്രാസ് എന്ന് പറയുന്ന ഒരു വേർഡ് അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ബുദ്ധിമുട്ട് അവിടെ വരുന്നില്ല. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പൊ ഡെൽറ്റ മെറ്റൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട വൈ അലോയ് എന്ന് പറയുന്നത് അലൂമിനിയത്തിന്റെ ആണ്. ഡെൽറ്റ മെറ്റൽ എന്ന് പറയുന്നത് കോപ്പർ സിങ്ക് അല്ലെങ്കിൽ ബ്രാസിന്റെ ഒരു വകഭേദമാണ് എന്നുള്ളത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, മൂൺസ് മെറ്റൽ ഇമ്പോർട്ടന്റ് ആണ്, കോപ്പർ സിങ്ക് ആണ്. സോ അടുത്ത ക്വസ്റ്റ്യൻ, ദ റെസിസ്റ്റൻസ് ഓഫ് മെറ്റൽ അഗൈൻസ്റ്റ് ഇൻഡന്റേഷൻ. അതാണ് ഹാർഡ്നെസ് എന്ന് പറയുന്നത് അല്ലെ. നമുക്കറിയാം ഹാർഡ്നെസ് ഉണ്ട്, ടഫ്നെസ് ഉണ്ട്, ഡക്റ്റിലിറ്റി ഉണ്ട്, മാലിബിലിറ്റി ഉണ്ട്. സോ റെസിസ്റ്റൻസ് ടു ഇൻഡന്റേഷൻ എന്ന് പറയുന്നത് ഹാർഡ്നെസ് ആണ്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ടു വെയർ അല്ല, ഈ പറഞ്ഞത് എന്താണ് അബ്രഷൻ, റെസിസ്റ്റൻസ് ടു അബ്രഷൻ അല്ലെങ്കിൽ വെയർ ആൻഡ് ടെയർ അല്ലെങ്കിൽ പെനട്രേഷനെയാണ് നമ്മൾ ഈ പറയുന്ന ഇൻഡന്റേഷൻ എന്ന് പറയുന്നത്. ഇൻഡന്റേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് പെനട്രേഷൻ ആണ്. ഒരു ഇൻഡന്റർ വെച്ചിട്ട് നമ്മൾ ഒരു ബോൾ ഇൻഡന്ററോ അല്ലെങ്കിൽ കോണിക്കൽ ആയിട്ടുള്ള ഇൻഡന്ററോ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ഇൻഡന്റേഷൻ അവിടെ ഇടുന്നുണ്ടാവും. സോ അതിനെ എഗൻസ്റ്റ് ആയിട്ടുള്ള ആ ഒരു മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടീനെ വിളിക്കുന്ന പേരാണെന്ത്? ഹാർഡ്നെസ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊന്ന് ഓർത്തിരുന്നാൽ മതി. പിന്നെ നമുക്ക് മെയിനായിട്ട് ഓർത്തിരിക്കേണ്ടത് നമ്മളുടെ ആ ഒരു മെറ്റീരിയൽ ഏറ്റവും എന്താണ് ഹാർഡസ്റ്റ് ആയിട്ടുള്ള നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഏതാണ്? അത് ഓർത്തിരിക്കാം, ഡയമണ്ട് ആണ് ഏറ്റവും എന്താണ് ഹാർഡസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും സോഫ്റ്റസ്റ്റ് മെറ്റീരിയൽ എന്താണെന്ന് അറിയാം? ടാൽക്കാണ് നമ്മുടെ ഏറ്റവും സോഫ്റ്റസ്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഒന്ന് ഓർത്തിരുന്നാൽ മതി. നമ്മൾ ടാൽക്കം പൗഡർ നമ്മൾ സാധാരണ കേൾക്കാറുണ്ടല്ലോ, ടാൽക്കം പൗഡർ മൊത്തമൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ടാൽക്കൻ പൗഡർ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ടാൽക്ക് പൗഡറുടെ ഫോമിലാണ് സാധാരണ നമ്മൾ കാണാറ്. ദെൻ അടുത്തൊരു ചോദ്യം, കാസ്റ്റ് അയൺ ആൻഡ് ബ്രോൺസ് ഹാവ് ഡാഷ് സ്ട്രക്ചർ. ഇന്റേണൽ സ്ട്രക്ചർ എങ്ങനെയാണ്? കാസ്റ്റ് അയൺ ആൻഡ് ഗ്രാനുലർ ആണ്.
ഗ്രാനുലാർ സ്ട്രക്ചർ ആണ്. ഗ്രാനുലാർ ആണ്. കാസ്റ്റ് അയണും അതുപോലെ തന്നെ ബ്രോൺസിലൊക്കെ സാധാരണ ഇന്റേണൽ സ്ട്രക്ചർ നമ്മൾ കാണാറുള്ളത്. ടെക്സ്റ്റിൽ പറയുന്നുണ്ട്, ഒന്ന് ഓർത്തിരിക്കാം. വിച്ച് സ്റ്റീൽ ഈസ് യൂസ്ഡ് ഫോർ മേക്ക് മാഗ്നറ്റ്? ഇത് പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻ ആണ്. അതെ, കൊബോൾട്ട് സ്റ്റീൽ ആണ്, ഓർത്തിരിക്കാം. കൊബോൾട്ട് സ്റ്റീൽ ആണ്. കൊബോൾട്ട് സ്റ്റീൽ ആണ് മാഗ്നറ്റ് മാഗ്നറ്റ് ഒക്കെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റീലാണ് കൊബോൾട്ട് സ്റ്റീൽ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം എളുപ്പമുള്ള ചോദ്യമാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് പ്യുവർ അലൂമിനിയത്തിന്റെ മെൽറ്റിംഗ് പോയിന്റ് എത്രയാണ്? അത് നമുക്കറിയാം 660 അല്ലെങ്കിൽ 659 ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ത് നമ്മളുടെ മെൽറ്റിംഗ് പോയിന്റ് ഓഫ് പ്യുവർ അലൂമിനിയം. 420 ഏതാണ്? സിങ്ക്. 232 ടിന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. 1083 കോപ്പർ. ഓക്കെ, അപ്പൊ ബാക്കി ഓപ്ഷൻസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഓക്കെ, ഫൈൻ. നമ്പർ 9 സിങ്ക് പറഞ്ഞോളൂ. 660 അല്ലെങ്കിൽ 659. അപ്പൊ ഏതാണ്? കോപ്പർ എത്രയാണ്? കോപ്പർ എത്രയാണ്? നമ്മൾ നേരത്തെ കണ്ടിരുന്നു 1083 ഡിഗ്രി സെൽഷ്യസ്. ഈ ഒരു ചാർട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് അതുപോലെ തന്നെ നോക്കാം. 1083 ആണ് നമ്മളുടെ കോപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, ബ്രാസ് എന്ന് പറയുന്നത് എന്താണ്? 1005. സോറി ബ്രാസ് അല്ല, ബ്രോൺസ് ആണ് അല്ലെ. അപ്പൊ ബ്രാസ് എന്ന് പറയുന്നത് 950 ഡിഗ്രി സെൽഷ്യസ്. ഓക്കെ, 950 ഡിഗ്രി സെൽഷ്യസ് ബ്രാസ് ആണെന്നുണ്ടെങ്കിൽ സിൽവർ എന്ന് പറഞ്ഞ എന്തായിരുന്നു? 960 ഡിഗ്രി. 960 ആണ് സിൽവർ. ഓക്കെ, ഒന്ന് ഓർത്തിരുന്നാൽ മതി. ബ്രോൺസ് 1005 ആയിരുന്നു നമ്മൾ പഠിച്ചത്. ബ്രോൺസ് 1005 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓക്കെ, ലെഡ് 327, സംശയമൊന്നുമില്ല. ലെഡ് 327. സിങ്ക് 420, സംശയമൊന്നുമില്ല. ടിന്ന് നമ്മൾ പറഞ്ഞ ഏറ്റവും കുറവല്ല, നമ്മൾ പഠിക്കുന്നത് 232 അല്ലെങ്കിൽ 231 ഡിഗ്രി സെൽഷ്യസ്. അലൂമിനിയം ഓൾറെഡി നമ്മൾ കണ്ടിരുന്നു അല്ലെ. അലൂമിനിയത്തിന്റെ 660 അല്ലെങ്കിൽ 659 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 660 ഡിഗ്രി സെൽഷ്യസ്. ഇത്രയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചാർട്ട് അല്ലെങ്കിൽ ഒരു ടേബിൾ കിടക്കുന്നത്. അപ്പം ഇത് മെയിൻ ആയിട്ട് ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ടേബിൾ കൊടുത്തത് കൊണ്ട് നമുക്ക് തന്നെ ഇതിനകത്തു നിന്നുള്ളൊരു ചോദ്യം ഒരു പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്, സംശയമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ബാക്കി പറഞ്ഞിട്ടുള്ള മെറ്റൽസിന്റെയും കൂടെ നമ്മൾ മെയിൻ ആയിട്ട് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഈ പറഞ്ഞ നിക്കല് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ആയതുകൊണ്ട് തന്നെ നിക്കല് നമുക്ക് പറഞ്ഞ 1452 ആണ്. 1452. ഓക്കെ, മോണൽ മെറ്റൽ ആകുമ്പോൾ 1342 വരുന്നു അല്ലെ. ബാക്കിയെല്ലാം ഏകദേശം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. അപ്പൊ അയൺ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ രീതിയിൽ കാസ്റ്റ് അയൺ 1150 റേഞ്ച് ആണ്. അപ്പൊ ഇതുപോലെ തന്നെ ഒരു പക്ഷെ ചോദിക്കണമെന്നില്ല, എന്നാലും ഒരു റേഞ്ച് ഓർത്തിരിക്കുക. റേഞ്ച് ആണ് മെയിൻ ആയിട്ട് കാസ്റ്റ് അയൺ. അപ്പൊ കാസ്റ്റ് അയൺ അപ്പൊ സ്റ്റീൽ ഇതൊന്ന് റീഅറേഞ്ച് ചെയ്താൽ മതി. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് 1510 ഡിഗ്രി സെൽഷ്യസ്. ഇത് കാസ്റ്റ് അയണും സ്റ്റീലും ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ് പ്യൂറസ്റ്റ് ഫോം ഓഫ് അയൺ എന്ന് പറയുന്നത് റോട്ടയൺ ആണ് അല്ലെ. പ്യൂറസ്റ്റ് ഫോം ഓഫ് അയൺ എന്ന് പറയുന്നത് റോട്ടയൺ ആകുമ്പോൾ അതിന്റെ 1500 സംതിങ് ആണ്. 1593 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. 1593 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏറ്റവും ഹയസ്റ്റ് ടെമ്പറേച്ചർ ഏതായിരുന്നു നമ്മൾ പഠിച്ചിട്ടുള്ളത്? മെൽറ്റിംഗ് പോയിന്റ് 3050. ടങ്സ്റ്റൺ ആണ് നമ്മൾ പഠിച്ചത്. ഓക്കെ, ശരിക്കും 3300 400 രണ്ട് റേഞ്ച് നമ്മൾ സാധാരണ. അതെ 370 ഉണ്ട്. അതെ, 370 മുതൽ 450 റേഞ്ച് ആണ്. 370 അല്ലെങ്കിൽ 370 മുതൽ 450 റേഞ്ച് ഓർത്തിരുന്നാൽ മതി. ആ റേഞ്ച് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഫൈൻ. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോവാം. അയൺ ഓർ ഇസ് യൂഷ്വലി ഫൗണ്ട് ഇൻ ദ ഫോം ഓഫ് ഡാഷ്. അയൺ ഓറുകളെ നമ്മൾ കുറെ പഠിച്ചിരുന്നു. ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, സിഡറേറ്റ്, ലിമണൈറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ അയൺ ഓറുകൾ സാധാരണ ഏത് ഫോമിലാണ് കാണപ്പെടുന്നത്? ഓക്സൈഡ്സ്, ഹേമറ്റൈറ്റ്, ലിമണൈറ്റ്, പൈറേറ്റ്, ഏതാണ്? ഓക്സൈഡ്സ് എന്നല്ലേ? അതെ. അയൺ ഓക്സൈഡ് ആയിട്ടാണ് നമ്മൾ സാധാരണ കാണപ്പെടുന്നത് കേട്ടോ. ഈ അയൺ ഓക്സൈഡിന്റെ പല ഫോമാണ് ഹേമറ്റൈറ്റ്, ലിമണൈറ്റ്, പൈറേറ്റ്, ബാക്കിയുള്ളതൊക്കെ. അപ്പൊ ബേസിക്കലി സൾഫൈഡ് അല്ലേ? അതെ. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ അയൺ ഓറുകൾ ബേസിക്കലി എല്ലാം കാണുന്നത് എന്ത് തന്നെയാണ്? അയൺ ഓക്സൈഡ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അയൺ ഓക്സൈഡ് ആണ്. അപ്പൊ അതിന്റെ ഓക്സൈഡ് ഫോമിലാണ് നമ്മൾ സാധാരണ കാണുന്നുണ്ടാവുക. ഓക്കെ, നോക്കിയിരുന്ന
ദ ഹൈലി ഇലാസ്റ്റിക് മെറ്റീരിയൽ ഈസ് തന്നിരിക്കുന്നതിനകത്ത് ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ PSC ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഹൈലി ഇലാസ്റ്റിക് മെറ്റീരിയൽ സ്റ്റീലാണ്. അപ്പൊ അത് ഇതിന് മുന്നേ ആരോ ചെറിയൊരു സംശയം ചോദിച്ചിരുന്നു, അത് എന്തുകൊണ്ട് റബ്ബർ ആയിക്കൂടെ എന്നുള്ള ഒരു ഡൗട്ട് ചോദിച്ചിരുന്നു. അപ്പൊ അത് മെയിൻ ആയിട്ട് പറയുന്നതെന്ന് ചോദിച്ചാല് നമുക്കറിയാം ഈ യങ്സ് മോഡുലസ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. യങ്സ് മോഡുലസ് ഈ വെച്ച് നമുക്ക് സ്ട്രെസ് ബൈ സ്ട്രെയിൻ നമ്മൾ പറയാറുണ്ട്. സ്ട്രെസ് ബൈ സ്ട്രെയിൻ എന്ന് പറയാറുണ്ട് യങ്സ് മോഡുലസ്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യങ്സ് മോഡുലസിനെ വിളിക്കുന്ന പറയുക ഇലാസ്റ്റിക് കോൺസ്റ്റന്റ് എന്നാ പറയാം. ഇലാസ്റ്റിക് കോൺസ്റ്റന്റ് എന്നാണ് പറയാം. അപ്പൊ നമ്മളൊരു വയർ നമ്മൾ കൺസിഡർ ചെയ്യുന്നു. അപ്പോൾ അതിന്റെ ഒരു ആദ്യം നമ്മൾ സ്റ്റീലിന്റെ ഒരു വയർ കൺസിഡർ ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, റബ്ബറിന്റെയും ഒരു വയർ നമ്മൾ കൺസിഡർ ചെയ്തിരിക്കട്ടെ. ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഞാൻ ഒരു ഫോഴ്സ് കൊടുത്തുന്നിരിക്കട്ടെ, ടെൻസൈൽ ഫോഴ്സ് കൊടുത്തുന്നിരിക്കട്ടെ. രണ്ടിനും ഒരേപോലെ ടെൻസൈൽ ഫോഴ്സ് നമ്മൾ കൊടുത്തു. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം എന്തായിരിക്കും കൂടുതലും അവിടെ ഇലോങ്ങേഷൻ സംഭവിക്കുന്ന ഏതിനായിരിക്കും? സ്റ്റീലും റബ്ബറിനും ഒരേ തരത്തിൽ ഇലോങ്ങേഷൻ സംഭവിക്കുന്ന ഏതിനായിരിക്കും? ഇലോങ്ങേഷൻ സംഭവിക്കുന്നത് റബ്ബറിനായിരിക്കും, സംശയമൊന്നുമില്ല. അറിയാം, നമ്മളിപ്പോ ഒരു റബ്ബർ ബാൻഡ് വലിക്കുന്നത് അതേ കനത്തിലുള്ള ഒരു സ്റ്റീലിന്റെ വയർ വലിക്കുമ്പോഴും സ്വാഭാവികമായിട്ടും നമുക്കറിയാം റബ്ബറിനായിരിക്കും എന്തുണ്ടാവുക, ഇലോങ്ങേഷൻ വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ സെയിം ഫോഴ്സ് തന്നെ കൊടുക്കുന്നു, സംശയമൊന്നുമില്ല. വയർ ഓഫ് സ്റ്റീലും റബ്ബർ ത്രെഡും നമ്മൾ എടുക്കുന്നു, ഈക്വൽ ലെങ്ത് ആണ്, ഒരേ ലെങ്തിലുള്ളത് എടുക്കുന്നു, ക്രോസ് സെക്ഷൻ ഒക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന എന്താണ്, എക്സ്റ്റൻഷൻ ഇൻ ദ റബ്ബർ ത്രെഡ് ഈസ് മച്ച് ഗ്രേറ്റർ ദാൻ എക്സ്റ്റൻഷൻ ഇൻ ദ സ്റ്റീൽ വയർ. സ്റ്റീൽ വയറിനെക്കാട്ടി കൂടുതൽ എക്സ്റ്റൻഷൻ വരുന്നത് അല്ലെങ്കിൽ വലിഞ്ഞു പോകുന്നത് ഏതായിരിക്കും? റബ്ബർ തന്നെയാണ്, സംശയമൊന്നുമില്ല. ദാറ്റ് മീൻസ് വലിയ എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ സ്ട്രെയിൻ സംഭവിക്കുന്നത്, അല്ലെ? സ്ട്രെയിൻ സംഭവിക്കുന്നുണ്ടാവുക. ഓക്കെ, ഈ വലിയ എന്ന് പറഞ്ഞാൽ എന്താ, ചേഞ്ച് ഇൻ ലെങ്ത് അല്ലേ? അപ്പം അവിടെ ഈ പറഞ്ഞ പോലെ സ്ട്രെയിൻ ആണ് സംഭവിക്കുന്നത്. അപ്പം ബേസിക്കലി യങ്സ് മോഡുലസ് എന്ന് പറയുന്നത് സിഗ്മ എന്ന് പറയുന്ന സ്ട്രെസ് ആണ്, ബൈ സ്ട്രെയിൻ നമ്മൾ എപ്സിലോൺ വെച്ച് റെപ്രസെന്റ് ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് നമ്മൾ റബ്ബറിന്റെ കേസിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എപ്സിലോൺ എന്ന് പറയുന്നത് സ്ട്രെയിനിന്റെ വാല്യൂ വളരെ കൂടുതലായിരിക്കും ദെൻ റബ്ബറിന്റെ കേസിൽ. അതുപോലെ തന്നെ സ്റ്റീലിന്റെ കേസിൽ എങ്ങനെയായിരിക്കും, കമ്പയർഡ് ടു കുറവായിരിക്കും അല്ലെ? സ്റ്റീലിൽ നമ്മൾ വയർ വലിക്കുമ്പോൾ അത്തരത്തിൽ എക്സ്റ്റൻഷൻ വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ സ്റ്റീലിന്റെ കേസ് നോക്കുമ്പോൾ അവിടെ സ്ട്രെയിൻ കുറവായിരിക്കും. അപ്പൊ സ്ട്രെയിൻ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന വാല്യൂസ് ഇടുന്ന സമയത്ത് സ്ട്രെസ് കോൺസ്റ്റന്റ് ആണ്, സ്ട്രെയിൻ വേരിയേഷൻ വരുന്നുണ്ടാവും. അപ്പൊ സ്ട്രെയിനിന്റെ വാല്യൂ കുറവാണ് സ്റ്റീലിലേക്ക് വരുന്നുണ്ടാവുക. അപ്പം യങ്സ് മോഡുലസ് അല്ലെങ്കിൽ ഇലാസ്റ്റിസിറ്റിയുടെ വാല്യൂ എന്തായിരിക്കും വരുന്നുണ്ടാവുക? കൂടുതൽ വരുന്ന ഏതായിരിക്കും? ഈ പറയുന്ന സ്റ്റീലിനായിരിക്കും. സോ നമ്മളൊരു ഗിവൺ സ്ട്രെസ് കൊടുക്കുന്നു, സ്റ്റീലിനായിരിക്കും. അപ്പം സ്ട്രെയിൻ പ്രൊഡ്യൂസ്ഡ് ഇൻ സ്റ്റീൽ മച്ച് സ്മോളർ ദാൻ പ്രൊഡ്യൂസ്ഡ് ഇൻ ദ റബ്ബർ. ഈ പറയുന്ന സ്ട്രെയിനിന്റെ കേസ് കൺസിഡർ ചെയ്യുമ്പോൾ നമുക്കറിയാം സ്റ്റീലിനെ കമ്പയർ ചെയ്യുമ്പോൾ റബ്ബറിന് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് യങ്സ് മോഡുലസിന്റെ വാല്യൂ, യങ്സ് മോഡുലസ് ഓഫ് ദ സ്റ്റീൽ ഈസ് ഗ്രേറ്റർ ദാൻ റബ്ബർ അല്ലെ? ഈ പറഞ്ഞ ഇതിൽ യങ്സ് മോഡുലസിന്റെ വാല്യൂ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അടിയിൽ സ്ട്രെയിനിന്റെ വാല്യൂ എന്താണ്, വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം യങ്സ് മോഡുലസിന്റെ വാല്യൂ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പറയാം ഏതിനായിരിക്കും ഇലാസ്റ്റിസിറ്റി പ്രോപ്പർട്ടി കൂടുതൽ? ദാറ്റ് ഈസ് എന്താണ്, സ്റ്റീലിനാണ് മോർ ഇലാസ്റ്റിക് ദാൻ റബ്ബർ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. നമ്മളിപ്പോ സാധാരണ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരിക റബ്ബർ അല്ലേ, റബ്ബർ ആയിക്കൂടെ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് വരും. കാര്യം ഇലാസ്റ്റിസിറ്റി കൂടുതലല്ലേ. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ് അല്ല ഇവിടെ നിന്നുള്ളത്, അതൊന്ന് മനസ്സിലാക്കിയിരിക്കാം. എന്തുകൊണ്ടാണ് റബ്ബറിനെക്കാട്ടിൽ ഇലാസ്റ്റിസിറ്റി കൂടുതൽ എന്നുള്ള ഇലാസ്റ്റിക് മെറ്റീരിയൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റീലാണ് എന്ന് ഓർത്തിരിക്കാം. സോ മറ്റൊരു ചോദ്യം, ടഫ്നെസ് ഈസ് ദ എബിലിറ്റി ടു അബ്സോർബ്. ടഫ്നെസ് പ്രോപ്പർട്ടിയാണ്, മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടിയാണ്. ടഫ്നെസ് ഏതാണ്? ഇമ്പാക്ട് ആണ് അല്ലെ? ഇമ്പാക്ട് ആണ്. ടഫ്നെസ് ഈസ് ദ എബിലിറ്റി ടു അബ്സോർബ് ഇമ്പാക്ട് ആണ്. ഇമ്പാക്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എന്താണ്? ഒരു സഡൻ ഫോഴ്സ് പെട്ടെന്ന് അല്ലെ, വിത്തിൻ എ സ്മോൾ പീരീഡ് ഓഫ് ടൈം. അതെ, സഡൻ ആയിട്ടുള്ള ഫോഴ്സ് അല്ലെങ്കിൽ ഇമ്പാക്ട് ഫോഴ്സിനെ എടുക്കാൻ അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യാൻ, എനർജി അബ്സോർബ് ചെയ്യാനുള്ള ഒരു കഴിവിനെയാണ് നമ്മൾ ടഫ്നെസ് എന്ന് പറയുന്നത്, ബിഫോർ ഫെയിലിയർ. അപ്പൊ ഫെയിലിയറിന് മുന്നേ തന്നെ എത്രത്തോളം എമൗണ്ട് ഓഫ് എനർജി അതിനെ അബ്സോർബ് ചെയ്യാൻ പറ്റും, അതിന് ടഫ്നെസ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ 𝗕𝗏 ടെസ്റ്റ് അല്ലെങ്കിൽ ഐസോർ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മെറ്റീരിയൽ ടെസ്റ്റിംഗ് ലാബിൽ, നമ്മൾ സിവിൽ ലാബിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും ഈ പറയുന്ന 𝗕𝗏 ടെസ്റ്റ്, ഐസോർ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമ്പാക്ട് ടെസ്റ്റ് ആണ്. ഇമ്പാക്ട് ടെസ്റ്റ് ആണ് 𝗕𝗏 ടെസ്റ്റ്, ഐസോർ ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ടഫ്നെസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ടഫ്നെസ് ഈസ് എ പ്രോപ്പർട്ടി ഓപ്പോസിറ്റ് ടു ഡാഷ് എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ, സപ്പോസ് എന്താണ്, ടഫ്നെസ് ഈസ് എ പ്രോപ്പർട്ടി ഓപ്പോസിറ്റ് ടു ഏതോ ഒരു പ്രോപ്പർട്ടിക്ക് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. ബ്രിട്ടിൽനെസ്സിനാണ്. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കാം. ബ്രിട്ടിൽനെസ്സിന് ഓപ്പോസിറ്റ് ആണ് എന്ത്? ടഫ്നെസ് എന്ന് പറയുന്നത്. ബ്രിട്ടിൽനെസ്സിന് ഓപ്പോസിറ്റ് ആണ് ടഫ്നെസ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊന്ന് ഓർത്തിരുന്നാൽ മതി. പറഞ്ഞോളൂ. ടഫ്നെസ്സിനെ നമ്മൾ സ്ട്രെയിൻ എനർജിയുടെ ടേംസിൽ ഡിഫൈൻ ചെയ്യാറുണ്ടോ? അബ്സോർബിംഗ് ടഫ്നെസ്സിനെ സ്ട്രെയിൻ നമുക്ക് എനർജി, അല്ല, അത് നമ്മൾ റെസിലിയൻസ് ആണ് പറയുന്നത്. സ്ട്രെയിൻ എനർജി റെസിലിയൻസ് അല്ലേ?
അത് റെസിലിയൻസ് ആണ്. അതെ. അതിന് നമ്മൾ റെസിലിയൻസ്, പ്രൂഫ് റെസിലിയൻസ്, മോഡുലസ് ഓഫ് റെസിലിയൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. അപ്പൊ റെസിലിയൻസ് ആണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ സ്ട്രെയിൻ എനർജിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്നത്. കാര്യം സ്പ്രിങ്ങുകളിലൊക്കെ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് റെസിലിയൻസ്. ഷോക്ക് ലോഡ് വരുന്നത്. അതെ, ഷോക്ക് ലോഡ്സ് വരുന്നിടത്ത് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് റെസിലിയൻസ്. ആ റെസിലിയൻസ് എന്നൊക്കെ പറഞ്ഞത് വിത്തിൻ ദ ഇലാസ്റ്റിക് ലിമിറ്റിനുള്ളിലുള്ളതാണ്. അതെ. ടഫ്നെസ് ഒരിക്കലും നമ്മുടെ ഈ പറഞ്ഞ ലിമിറ്റിനുള്ളിൽ ആവണമെന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അത് എപ്പോഴാണോ അത് പ്ലാസ്റ്റിസിറ്റി സംഭവിച്ചത്, ഫെയിലിയർ ആവുന്നത്, ആ സമയത്ത് എത്രത്തോളം എമൗണ്ട് ഓഫ് എനർജി സ്റ്റോർ ചെയ്യുന്നുള്ളതാണ്, അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യുന്നതാണ്. ബിഫോർ ഫെയിലിയർ. ഓക്കെ. ആ ഫെയിലിയർ സംഭവിക്കുന്നത് നമ്മുടെ ഇലാസ്റ്റിസിറ്റി കഴിഞ്ഞ് പ്ലാസ്റ്റിസിറ്റി ആ ഒരു റീജിയനിലായിരിക്കും. നമുക്കറിയാലോ ഈ പറയുന്ന ഫെയിലിയർ സംഭവിക്കുന്നത്. അപ്പൊ ഇത് ഈ 3 കാര്യം മാത്രം നമ്മൾ അതിനകത്ത് ഓർത്തിരുന്നാൽ മതി. എന്താണ് വിസ്റ്റാൻഡ് ഷോക്ക് അല്ലെങ്കിൽ ഇമ്പാക്ട് ലോഡിനെയാണ് നമ്മൾ ടഫ്നെസ് എന്ന് പറയുന്നത്. പ്രോപ്പർട്ടി ഓപ്പോസിറ്റ് ബ്രിട്ടിൽനെസ് ആണെന്ന് ഓർത്തിരിക്കാം. ദെൻ റോട്ട് അയൺ ഈസ് എൻ എക്സാമ്പിൾ ഓഫ് ടഫ് മെറ്റീരിയൽ. സാധാരണ നമ്മൾ ഈ റോട്ട് അയൺ, നമ്മുടെ ക്രെയിൻ ഹുക്സ് ഒക്കെ ഉണ്ടല്ലോ, ട്രെയിനിന്റെ ഹുക്സ്. അപ്പൊ ആ ഹുക്സ് ഒക്കെ നമ്മൾ സാധാരണ റോട്ട് അയൺ കൊണ്ടാണ് നമ്മൾ യൂസ് ചെയ്യാറ്. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്കും ടഫാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇമ്പാക്ട് ലോഡുകളൊക്കെ നമുക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് നമ്മുടെ റോട്ട് അയൺ എന്ന് പറയുന്നത്. സോ റോട്ട് അയൺ വെച്ചിട്ടാണ് നമ്മൾ ക്രെയിനിന്റെ ഒക്കെ ഹുക്സ് ഒക്കെ നമ്മൾ സാധാരണ, അതും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഏതോ പഴയൊരു എക്സാമിന് പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ക്രെയിൻ ഹുക്സുകൾ നമ്മൾ ഏത് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്, ഫിറ്ററോ അങ്ങനെ ഏതോ ഒരു എക്സാമിനാണ് ഞാൻ കണ്ടത്. റോട്ട് അയൺ ആണെന്നുള്ളത് ഓർത്തിരുന്നത്. ഓക്കെ, ഫൈൻ. Oh.